മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുൻപിൽ തകർന്നടിഞ്ഞ് ലിവർപൂൾ. ഇത്തവണ ഒന്നിനെതിരെ 4 ഗോളുകൾക്കാണ് പെപ്പിന്റെ സംഘം ലിവർപൂളിനെ തകർത്തത്. സിറ്റിക്ക് വേണ്ടി ജൂലിയൻ അൽവാരസും കെവിൻ ഡിബ്രൂയിനെയും ഗുണ്ടോഗനും ജാക്ക് ഗ്രീലിഷും ഗോളുകൾ നേടി. ലിവർപൂളിന്റെ ഏക ഗോൾ മുഹമ്മദ് സലയുടെ വകയായിരുന്നു. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം 4 എണ്ണം തിരിച്ചടിച്ചാണ് സിറ്റി വിജയം പിടിച്ചെടുത്തത്. മത്സരം പൂർണ്ണമായും സിറ്റിയുടെ അധീനതയിലായിരുന്നു. എന്നാൽ കളിഗതിക്ക് എതിരായി ലിവർപൂൾ ആണ് ആദ്യം ഗോൾ നേടിയത്. ഒരു കൗണ്ടർ അറ്റാക്കിൽ ഒറ്റയ്ക്ക് പന്തുമായി മുന്നേറിയ ഡിയാഗോ ജോട്ടയെ ബോക്സിനകത്ത് വെച്ചൊരു പ്രതിരോധ താരം ബ്ലോക്ക് ചെയ്യുന്നു. എന്നാൽ പ്രതിരോധ താരത്തെ മനോഹരമായി തടഞ്ഞു നിർത്തിയ ജോട്ട സലയ്ക്ക് അടിക്കാൻ പാകത്തിന് പന്തിനെ വച്ചു കൊടുക്കുന്നു. 17th minute സല ലിവർപൂളിന് ലീഡ് നൽകി. എന്നാൽ 27th minute ജൂലിയൻ അൽവാരസിലൂടെ സിറ്റി സമനില പിടിച്ചു. ഇടതുഭാഗത്ത് നിന്ന് ജാക്ക് ഗ്രീലിഷ് നൽകിയ നിലം പറ്റിയ പാസ് അൽവാരസ് അനായാസം വലയിലാക്കി. കളിയുടെ ആദ്യ പകുതി 1-1 അവസാനിച്ചു. 2nd പകുതിയിലാണ് സിറ്റിയുടെ ബാക്കി 3 ഗോളുകളും വന്നത്. 2nd പകുതിയുടെ തുടക്കത്തിൽ തന്നെ 46th minute ഡിബ്രൂയിനെ സിറ്റിക്ക് ലീഡ് നൽകി. മെഹ്റസിൽ നിന്നും പന്ത് സ്വീകരിച്ച ഡിബ്രൂയിനെ ഇടങ്കാൽ ഷോട്ട് കൊണ്ട് പന്തിനെ വലയിലെത്തിച്ചു. വീണ്ടും സിറ്റി ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 53rd minute ഗുണ്ടോഗൻ സിറ്റിയുടെ 3rd ഗോൾ നേടി. ഒരു നല്ല ടീം പ്ലേക്കൊടുവിൽ പന്ത് കിട്ടിയ ജൂലിയൻ അൽവാരസ് ബോക്സിനകത്ത് നിന്ന് ഷോട്ട് തീർത്തു. എന്നാൽ ഷോട്ട് പോസ്റ്റിന് മുൻപിൽ വെച്ച് അലക്സാണ്ടർ അർണോൾഡ് തടഞ്ഞെങ്കിലും പന്ത് കിട്ടിയത് ഗുണ്ടോഗനായിരുന്നു. ഗുണ്ടോഗന്റെ മനോഹരമായ ഒരു പ്ലേസിംഗ് ഷോട്ട് പന്തിനെ വലയിലെത്തിച്ചു. വീണ്ടും ആക്രമിച്ച് കളിച്ച സിറ്റി 74th minute അവരുടെ 4th ഗോൾ നേടി. ഗ്രീലിഷിൽ നിന്ന് പന്ത് സ്വീകരിച്ച ഡിബ്രൂയിനെ ബോക്സിനകത്ത് വെച്ച് ഗ്രീലിഷിന് തന്നെ പന്ത് തിരിച്ചു നൽകി. ഗ്രീലിഷിന്റെ ഫസ്റ്റ് ടൈം ഷോട്ട് അലിസണയും കീഴ്പ്പെടുത്തി വലയിൽ കയറി. വിജയത്തോടെ സിറ്റിക്ക് 28 മത്സരങ്ങളിൽ നിന്ന് 64 പോയിന്റായി. ആഴ്സണലുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം 5 ആക്കി കുറയ്ക്കാനും ഇതോടെ സിറ്റിക്ക് കഴിഞ്ഞു. ലീഗിലെ തുടർച്ചയായ 2nd തോൽവിയും ഏറ്റുവാങ്ങിയ ലിവർപൂൾ ഇപ്പോഴും 6th സ്ഥാനത്താണ്. പക്ഷേ ഇനി അടുത്ത സീസണിലേക്കുള്ള ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടാൻ ക്ലോപ്പിന്റെ സംഘം ഇനി കുറച്ച് വിയർക്കേണ്ടി വരും. 5 April ചെൽസിയുമായാണ് ലിവർപൂളിന്റെ അടുത്ത മത്സരം. 8 April സിറ്റി സൗത്താംപ്ടണിനെ നേരിടും.